ചെമ്പല്ലിയല്ല, ചെമ്പല്ലിയുടെ കൂട്ടി ഇരിക്കുന്നത്. അതിന് ശരിയാണോ? ശരി. ഇങ്ങനെ അടിക്കോ. നമുക്ക് കിട്ടിയ ശേരിയാണ്. ശേരി ഏകദേശം ഒരു 1.5 കിലോയോളം വലിപ്പം കാണും. അപ്പം നമ്മൾ അതിനെ നന്നായിട്ട് നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് അതിനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഫിഷ് മസാല ആവശ്യത്തിന് കേട്ടോ, എല്ലാം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഒരു എന്താ പറയുക, നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അത് ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് മീനിന് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു, ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ നല്ല രീതിയിൽ ആ മുളകും, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉപ്പും മുളകുമൊക്കെ അതിലേക്ക് പിടിക്കും. അതൊരു നല്ലൊരു ടിപ്പാണ്. അപ്പം പുറത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് അതിനുശേഷം നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല, ഒരു 3 സ്പൂണ് 4 സ്പൂണ് മാക്സിമം ചേർത്തിട്ട് നമ്മൾ കുറച്ച് എന്താ കറിവേപ്പില ഇട്ടിട്ട് അതിനകത്ത് മണ്ടയിൽ നമ്മൾ തിരിച്ച് മറിച്ചും 5 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. നല്ല മീന് നല്ല ദശയുണ്ടായത് അത് ഒന്ന് വെന്ത് വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് അടച്ചൊക്കെ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ അത് ഫ്രൈ എടുക്കുന്നു. ഒരുപാട് ഓയിൽ നമ്മൾ ചേർക്കാതെ മീൻസ് അസുഖങ്ങൾ വരണം. ഞാനിപ്പം നമ്മുടെ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നതെങ്കിലും നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പം അതുകൊണ്ട് 4 സ്പൂണിൽ നമ്മൾ അങ്ങോട്ട് മറിച്ചും തിരിച്ചും ഒക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ശേരിയുടെ രുചി എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് ആദ്യത്തെ തവണയാണ് നമ്മുടെ ഈ ഒരു ശേരി ഫ്രൈ. അപ്പോൾ അതിന് നമ്മൾ കുബൂസാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ എന്ന് പിടിച്ച മീന് അത് ശേരി ആണോ അതോ ചെമ്പല്ലി ആണോ എന്നൊരു കൺഫ്യൂസിലാണ് ഞാൻ. മീൻസ് നമ്മൾ പിടിക്കുന്ന സമയത്ത് ഒരു ചെമ്പല്ലിയുടെ അതേ ഒരു ഷേപ്പ് തന്നെ അല്ല. ചെമ്പല്ലിയുടെ വേറൊരു കളറാണ്, അത് ശേരി പോലെ അല്ല നമ്മൾ കണ്ടത്. അതൊരു ചെമ്പല്ലിയുടെ ഒരു കളറായിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇത് അറിയാമെന്നുണ്ടെങ്കിൽ ചെമ്പല്ലിയാണോ അതോ ശേരിയാണോ, അപ്പോൾ അത് നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പം നമ്മുടെ ഫിഷ്, നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ഫിഷും കുബൂസ്, ഫിഷ് ആൻഡ് കുബൂസാണ് നമ്മുടെ ഇന്നത്തെ ഇന്ന് നമ്മൾ കഴിക്കുന്നത് പറഞ്ഞാൽ ഇത് രണ്ടുമാണ് ഫിഷും കുബൂസുമാണ്. കറിയുണ്ട്, കറി എടുത്തില്ല. ഫ്രഷ് മീനുള്ളപ്പം നമ്മൾ എന്തിനാണ് ഇനി കറി. അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഒരു 3-4 സ്പൂൺ ഒഴിച്ചു. അപ്പം അഞ്ചരിത്തുനിന്ന് ഒന്ന് വെന്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ വേണം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഇന്നെൻ്റെ ആഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനും കൂട്ടി കുബൂസ്, നല്ല സൂപ്പർ കുബൂസ്, ബ്രൗൺ കുബൂസാണ് വെളിച്ചേക്കുന്നത്, അതും കൂട്ടിയുള്ള ഫുഡിങ്ങാണ് ഇന്നെൻ്റെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുകൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ ഇതിന് പരമായ അടിപൊളി വീഡിയോയുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.